Hi friends, how are you? How is your day today? Enjoy today. Smile. Everyone, please subscribe and press that like button. Thank you. Today, one new topic. രണ്ട് മൂന്ന് കമൻസിൽ ചോദിച്ചേക്കുന്ന മൂന്ന് പേര് കമൻറ്റിൽ ചോദിച്ചാണ്. ഈ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ച് ചോദിക്കുന്നതാണ്. ഓക്കെ, ഇതിനുവേണ്ടി ഒരു വീഡിയോ ആയിട്ട് ഇട്ടേക്കാം, എല്ലാവർക്കും യൂസ് ആവട്ടെ എന്നോർത്ത് ഒരു വീഡിയോ ആണ്. വീഡിയോയുടെ ടോപ്പിക് സൗണ്ട്സ് ഓഫ് അനിമൽസ് ആൻഡ് ബേർഡ്സ്. സർ, പക്ഷികളുടെ മൃഗങ്ങളുടെ സൗണ്ടിനെ എല്ലാം കുറിച്ച്, പക്ഷികളുടെ മൃഗങ്ങളിലൊക്കെ ഒച്ചകൾ എന്നെ കുറിച്ച് നമുക്കറിയാവുന്ന, നമ്മുടെ വീട്ടിൻ്റെ ചുറ്റും കാണുന്നതാണ്. എൻ്റെ വീഡിയോസ് ഓൾവേസ് വെരി സിമ്പിൾ. അത് വെച്ച് എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കുന്നത്, അതൊക്കെ ഇംഗ്ലീഷിൽ എന്താണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കി ഇംഗ്ലീഷ് ബെറ്റർ ആക്കുന്നത് എന്നുള്ളൊരു ഐഡിയ ആണ്. വീട്ടിൽ വളർക്കുന്ന കാണുന്ന പക്ഷികളുടെയും ബേർഡ്സിൻ്റെ അനിമൽസിൻ്റെ ഒക്കെ ഒരു സൗണ്ട്സ്, ഒച്ചകളൊക്കെ ഇംഗ്ലീഷിൽ എന്താ പറയുന്നത് ചോദിച്ചത് കുറേ 2-3 കമൻറ്റ്സ് ആയിരുന്നു. ശരി, അത് അങ്ങനെ ഒന്നിച്ച് വീഡിയോ ഇട്ടേക്കാൻ തോന്നി ഈ വീഡിയോ. സൗണ്ട്സ് ഓഫ് അനിമൽസ് ആൻഡ് ബേർഡ്സ്, അതാണ് ഇന്നത്തെ ടോപ്പിക്. നമ്മുടെ വീട്ടിൽ പൂവൻകോഴി കാണുമല്ലോ. പൂവൻകോഴി രാവിലെ കൂവും. എന്ന് രാവിലെ നേരം വെളുപ്പ് കൂവാറില്ലേ? അതെങ്ങനെയാണ് പറയുന്നത്? കോക്ക് ക്രോസ്. കോക്ക് ഈസ് ക്രോയിങ്. പൂവൻകോഴി കൂവിക്കൊണ്ടിരിക്കുന്നു. COCK കോക്ക്, പൂവൻകോഴി. CROW ക്രോ, കാക്കയല്ല, പൂവൻകോഴിയുടെ സൗണ്ട് കൂവുന്ന പേരാണ്. കോക്ക് ഈസ് ക്രോയിങ്. പൂവൻകോഴി കൂവിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ വീട്ടിൽ പെടക്കോഴി മുട്ട വെച്ച ശേഷം ഒച്ച വയ്ക്കാറില്ല. മുട്ട വെച്ചതിന് ശേഷം വയ്ക്കാറില്ല. പെടക്കോഴിയുടെ ഒച്ച. ഹെൻ, HEN, ഹെൻ. പെടക്കോഴിക്ക് പേരാണ് ഹെൻ. ഹെൻ കോക്കിൾസ്, COCKLES. ഹെൻ ഈസ് കോക്കിളിങ്. പെടക്കോഴി ഒച്ച വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ രാത്രിയാകുമ്പോൾ, നൈറ്റ് ടൈം, രാത്രിയിൽ മൂങ്ങാറില്ല. മൂങ്ങാറില്ലേ? ഔൽ, OWL, ഔൽ. മൂങ്ങയ്ക്ക് പേർ ഔൽ. ഔൽ ഹൂട്ട്സ്, HOOTS. ഔൽ ഈസ് ഹൂട്ടിങ്. മൂങ്ങിക്കൊണ്ടിരിക്കുന്നു. ഔൽ ഈസ് ഹൂട്ടിങ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ചുറ്റും കാക്ക കാണാറില്ലേ? കാക്ക വെച്ചത് ക്രോ കാവ്സ്, CAWS. ക്രോ ഈസ് കാവിങ്. കാക്ക കരഞ്ഞുകൊണ്ടിരിക്കുന്നു, കാക്ക ഒച്ച വെച്ചുകൊണ്ടിരിക്കുന്നു. വീടിൻ്റെ ചുറ്റും തോട്ടത്തിൽ, പറമ്പിലൊക്കെ പോകുമ്പോഴേ തേനീച്ചകൾ, ഹണി തേനീച്ചകൾ അല്ലെങ്കിൽ കടന്തൽ, വാസ്പ്, WASP, വാസ്പ്. കടന്തലിൻ്റെ പേര് വാസ്പ് ഇംഗ്ലീഷിൽ. തേനീച്ചകൾ കൂട്ടമായിട്ട് ഇങ്ങനെ തിരിയുമ്പോൾ ഒച്ച ഇറങ്ങി എന്നൊരു ഒച്ച കയറില്ല. ബീ ഹംസ്, BEEHUMS, ഹംസ്. ബീസ് ആർ ഹമ്മിങ്. ഈച്ചകൾ ഒച്ച വെച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നായ വീട്ടിൽ, ഡോഗ്. നായ കുരയ്ക്കുന്നു. ഡോഗ് ബാർക്സ്, BARKS. ഡോഗ് ഈസ് ബാർക്കിംഗ്. പട്ടി കുരച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ കുറുക്കൻ എന്ന് വെച്ച് വയ്ക്കും. കുറുക്കൻ ഊളയിടുന്നത്. ഫോക്സ്, FOX, ഫോക്സ്, കുറുക്കൻ. ഫോക്സ് ഹൗൾസ്, HOWLS. ഫോക്സ് ഈസ് ഹൗലിംഗ്. കുറുക്കൻ ഒച്ച വെച്ച് ഊളയിട്ടുകൊണ്ടിരിക്കുന്നു. പുലി ഉറുമും. ടൈഗർ ഗ്രൗൾസ്, GROWLS. ടൈഗർ ഈസ് ഗ്രൗളിംഗ് ഇൻ ദി ഫോറസ്റ്റ്. കാട്ടിൽ പുലി ഉറുമുന്നു. അടുത്ത് സിംഹം, ലയൺ, LION. ലയൺ റോർസ്, ROARS. സിംഹം ഗർജിക്കും. ലയൺ ഈസ് റോറിങ്. പിന്നെ അടുത്തോ കാള. നമ്മുടെ വീട്ടിലിരിക്കുന്ന കാളപ്പശു. കാളപ്പശു അല്ലേ? കാളപ്പശു. ബുൾ, BULL, ബുൾ, കാള. ബുൾ ബെലോസ്, BELLOWS. ബുൾ ഈസ് ബെല്ലോവിങ്. കാള ഒച്ച വെച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടിൽ തൊഴുത്തിൽ കാണും പശു ഇല്ല, തോട്ടത്തിലും തൊഴുത്തിലും പശു. പശു ഒച്ച വയ്ക്കുന്നു. കൗ. മൗസ്, മോ എന്ന് പറയാറില്ലേ? കൗ ഈസ് മാവിങ്, MAWING. കൗ, മൗസ്, MAWS. പിന്നെ പോത്ത്, എരുമ. ബഫെല്ലോ, BUFFALLO. ബഫെല്ലോ എന്നൊക്കെയല്ലേ? ഗ്രണ്ട്സ്,
Buffalo grunts, grunts. Buffalo is grunting in the cattle shed. തൊഴുത്തിൽ എരുമ ഒച്ച വെച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ കാണാറുണ്ട് ആന, നമ്മളെപ്പോഴും കാണാറില്ല ആനയുടെ ഒച്ച. എലിഫൻറ്റ് ട്രംപെറ്റ്സ്, TRUMPETS. എലിഫൻറ്റ് ഈസ് ട്രംപറ്റിങ്, ആന പിളിരിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കുതിര, ഹോർസ് നെയ്സ്, NEIGHS, ഹോർസ് നെയ്സ്. അങ്ങനെ വെച്ച് നോക്കി, നീളത്തിൽ വലിച്ച്. കുതിരയുടെ ഒച്ചയ്ക്ക് പേര് ഹോർസ് ഈസ് നെയ്യിങ്, NEIGHING, ഹോർസ് നെയ്സ്. കുതിര കനയ്ക്കും എന്ന് പറയാമല്ലോ, അതാ കുതിരയുടെ ഒച്ചയ്ക്ക് കനയ്ക്കും. ഇനി എലിയും അണ്ണാനും ഒക്കെ വീട്ടിൽ കാണുന്ന എലി, റാറ്റ്. അണ്ണാൻ, RAT, റാറ്റ്, എലി. അണ്ണാൻ, സ്ക്വിറൽ, SQUIRREL, സ്ക്വിറൽ, അണ്ണാൻ. എലി, റാറ്റ്. പിന്നെ മറ്റേ വലിയത് പന്നിയെലിയില്ലേ, വലുതായിട്ട് കാണുന്ന പറമ്പിലൊക്കെ കാണുന്നത്, ബാൻഡിക്കൂട്ട്, BANDICOOT, ബാൻഡിക്കൂട്ട് മീൻസ് പന്നിയെലി, വലിയ എലി. പന്നിയെലിയും എലിയും അണ്ണാനും ഒക്കെ ഒച്ചയിടില്ലേ, കീ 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 ഒച്ചയിട, കീച്ച് കീച്ച് ഒക്കെ ഇടല്ലേ. സോ റാറ്റ് സ്ക്വീക്സ്, ഇതെല്ലാത്തിനും പേര് റാറ്റ് സ്ക്വീക്സ്, SQUEEKS, റാറ്റ് ഈസ് സ്ക്വീക്കിംഗ്. എലി ഒച്ചയിടുന്നു, അണ്ണാൻ ഒച്ചയിടുന്നു, പന്നിയിൽ ഒച്ചയിടുമ്പോൾ അതിൻ്റെ പേരാണ് സ്ക്വീക്കിംഗ്. നമ്മൾ പറമ്പിൽ ആട് ഒച്ചയിടാറില്ലേ, വെള്ളം വേണമെന്ന് പറഞ്ഞ് നമ്മളെ കാണുമ്പോൾ ആട്. ഗോട്ട് അല്ലെങ്കിൽ ഷീപ്പ്, ഗോട്ട് വെള്ളാട്, ഷീപ്പ് SHEEP, ഷീപ്പ് ചെമ്മരിയാട്. ഗോട്ട് ബ്ലീഡ്സ്, BLEATS, ഗോട്ട് ഈസ് ബ്ലീറ്റിംഗ്, ആട് ഒച്ചയിടുന്നു. പിന്നെ കുരങ്ങന്മാർ ഒച്ചയിടാറില്ല. മങ്കി ചാറ്റേഴ്സ്, CHATTERS, മങ്കി ഈസ് ചാറ്ററിങ് ഓൺ ദി വാൾ, മതിൽ ചുമരിൽ ഇരുന്നുകൊണ്ട് കുരങ്ങ് ഒച്ച വയ്ക്കുന്നു, ചാറ്റർ, CHATTER. പിന്നെ ഈ മഴ വരുമ്പോൾ ഇടി മുഴങ്ങാറില്ലേ, ഇടിയുടെ ഒച്ച. തണ്ടർ, THUNDER, തണ്ടർ എന്ന് പറഞ്ഞാൽ ഇടി. തണ്ടർ എക്കോസ്, ECHOES, എക്കോസ്, മുഴങ്ങുതൽ. ഇടി മുഴങ്ങുന്നു, തണ്ടർ ഈസ് എക്കോയിങ്, ഇടി മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. പിന്നെ മഴ വരുമ്പോൾ മിന്നൽ വെട്ടാറില്ലേ, മിന്നൽ വെട്ടി തെങ്ങും പനയൊക്കെ കരിഞ്ഞു പോകാറില്ലേ. മിന്നൽ, ലൈറ്റ്നിങ്, LIGHTNING, ലൈറ്റ്നിങ് എന്ന് പറഞ്ഞാൽ മിന്നൽ വെട്ടും എന്ന് പറയുമ്പോൾ ലൈറ്റ്നിങ് സ്ട്രൈക്സ്, STRIKES, ലൈറ്റ്നിങ് സ്ട്രൈക്സ് ഓൺ ദി ട്രീ ടോപ്പ്, മരത്തിൻ്റെ മണ്ടയ്ക്ക് ഇടി വെട്ടി, മിന്നൽ വെട്ടി, ലൈറ്റ്നിങ് സ്ട്രൈക്സ്, ലൈറ്റ്നിങ് ഈസ് സ്ട്രൈക്കിംഗ്. പിന്നെ അടുത്തത് എന്നെ പോലത്തെ കഴുത. അവിടെ കഴുതയെന്ന് പറയല്ല, എന്നെ പറയുക, നിങ്ങളൊക്കെ ചിലപ്പോൾ മനസ്സിൽ തന്നെ പറയും, ഈ മനുഷ്യൻ്റെ ഒരു പ്രാന്തൻ ആയിരുന്നു, നേരത്തെ പൊട്ടനായിരുന്നു, ഇപ്പോൾ കഴുതയായി. കഴുത ആയിക്കോട്ടെ, എന്തെങ്കിലും പറഞ്ഞോളൂ, പക്ഷേ നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചാൽ മതി. എന്നെ കഴുതെന്നോ ഇല്ല കുരങ്ങനെന്നോ എന്തെങ്കിലും വിളിച്ചോളൂ, ഇംഗ്ലീഷ് പഠിക്കണം, എനിക്ക് വേണ്ടി അതേ ഉള്ളൂ. സോ കഴുത, ഡോങ്കി, DONKEY, ഡോങ്കി. കഴുതയ്ക്ക് ഇനിയൊരു പേരും പറയാം, ASS, ആസ് എന്നും പറയാം കഴുതയ്ക്ക്. ആസ് എന്നൊരു വാക്ക് ഇംഗ്ലീഷിൽ ASS, ആസ് എന്ന് പറഞ്ഞാലും കഴുതയാണ്. ഡോങ്കി എന്ന് പറഞ്ഞാലും കഴുതയാണ്, DONKEY. ഡോങ്കി ബ്രേസ്, PRAYS, പ്രാർത്ഥിക്കുകയല്ല, BRAYS. ഡോങ്കി ഈസ് ബ്രേയിങ്, കഴുത ഒച്ച വയ്ക്കുന്നു, എന്ന് വയ്ക്കാറില്ലേ, കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കേട്ടോളൂ, ഞാനും കഴുത തന്നെയാണ്, ഞാനും കഴുതയായി. സോ കഴുത ഒച്ച വയ്ക്കുന്നതാണ് ഡോങ്കി ബ്രേസ്. നിങ്ങളൊന്ന് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ കഴുതയായും കുരങ്ങനായും പൊട്ടനായും കുറേ വേഷങ്ങൾ കെട്ടേണ്ടി വരുന്നു. എൻ്റെ അമ്മോ, ഓ മൈ ഗോഡ്, I have to do so many actions, perform so many actions to make you talk in English. Final, my goal is you all must talk in English, that's all. മഴ വരുമ്പോൾ തവള, നമ്മളെപ്പോഴും വീട്ടിൻ്റെ ചുറ്റും പാടത്തിലും തോട്ടിലൊക്കെ பார்க்கலாம். തവള ഒച്ചയിടും, തവള. ഫ്രോഗ്, FROG, ഫ്രോഗ്. ക്രോക്സ്, CROAKS, ക്രോക്സ്. ഫ്രോഗ് ഈസ് ക്രോക്കിംഗ് ഇൻ ദി റിവർ, ആറ്റിൽ തവള ഒച്ചയിടുന്നു.
മഴ വരുമ്പോൾ തുടങ്ങാറില്ലേ? ഫ്രോഗ് ഈസ് ക്രോക്കിംഗ്. പിന്നെ വീട്ടിൽ കൂട്ടിൽ പന്നി കാണും. പന്നിയില്ലേ? പന്നിയില്ലേ? എന്നെപ്പോലെ ഒരു പന്നിയാന്ന് കറിയോ? പന്നി, പന്നിയുടെ ഒച്ച. പിഗ്, PIG, പിഗ്, പന്നിയുടെ ഒച്ച. പിഗ് സ്നോർസ്, SNORES. കൂർക്കം വലിക്കുക എന്ന് പറയില്ല, സ്നോറിങ്. അത് തന്നെ, പിഗ് ഈ സ്നോറിങ് അല്ലേ? എന്നെ പോലത്തെ ഒരു പന്നിയാണ് ഇങ്ങനെ ഒച്ച വയ്ക്കുന്നത്. പിഗ് ഈസ് സ്നോറിങ്. പന്നിയാണെങ്കിൽ പന്നി ആയിക്കോട്ടെ, കുഴപ്പമില്ല. നിങ്ങൾ ഇംഗ്ലീഷ് വന്നാൽ മാത്രം മതി. പിഗ് ഈസ് സ്നോറിങ്. എന്തൊക്കെ വേഷം പാപ്പ! പന്നിയും കുരങ്ങനും കഴുതയും വട്ടൻ പൊട്ടൻ എന്ന് എന്തൊക്കെയോ കുറേ പേരുകളായി എനിക്ക്. ബട്ട് നോ പ്രോബ്ലം. എന്നെ നിങ്ങൾ എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല. ഇംഗ്ലീഷ് യു മസ്റ്റ് ലേൺ. എൻ്റെ ജീവിതത്തിലെ ഒരു വലിയൊരാഗ്രഹമാണ്, ആരെങ്കിലും 1-2 പേരെങ്കിലും, ഈ വീഡിയോ കാണുന്ന 1-2 പേർക്കെങ്കിലും മിനിമം എന്തെങ്കിലും 4 അക്ഷരം ഇംഗ്ലീഷിൽ പഠിപ്പിച്ചെന്ന് തോന്നിയാൽ ദാറ്റ് ഈസ് സാറ്റിസ്ഫാക്ഷൻ ഇൻ മൈ ലൈഫ്. ദാറ്റ് എൻ്റെ ജീവിതത്തിലെ ഒരു പാഷനാണത്. ഇറ്റ്സ് മൈ ലോങ്കിങ്, മൈ ഡിസയർ ടു മേക്ക് someone speak in English, talk in English. That's all. The greatest ambition of my life. അത്രയേ ഉള്ളൂ. നമ്മൾ വീട്ടിൽ ചുറ്റും കുറ്റിക്കാട്ടിലൊക്കെ കാണുമ്പോൾ പാമ്പ് കാണാറില്ലേ? സ്നേക്ക്, പാമ്പ് ചീറും അല്ലേ? സ്നേക്ക് ഹിസ്സസ്, HISSES. സ്നേക്ക് ഈസ് ഹിസ്സിങ് ഇൻ ദി ബുഷ്. ആ കുറ്റിച്ചെടിക്കകത്ത്, കുറ്റിക്കാട്ടിലെ പാമ്പ് ചീറുന്നുണ്ട്. ഇത് ചീറാറില്ലേ? സ്നേക്ക് ഈസ് ഹിസ്സിങ്. പിന്നെ നമ്മുടെ വീട്ടിൽ ചെല്ലപ്രാണി ഓംനിച്ച് വളർക്കാറില്ലേ? പൂച്ചകൾ, ക്യാറ്റ്, പൂച്ച വെച്ചേക്കാം. ക്യാറ്റ് മിയാവ്സ്, മിയാവ് മിയാവ് എന്ന് പറയാറില്ലേ? ക്യാറ്റ് മിയാവ്സ്, MEOWS. ക്യാറ്റ് ഈസ് മിയാവിങ് ഇൻ ദി കിച്ചൺ. അടുക്കളയിൽ പൂച്ച വച്ച് വയ്ക്കുന്നു. പറമ്പിൽ താറാവ്, തോട്ടിൻ്റെ ഒക്കെ താറാവ് കാണും. താറാവിൻ്റെ വച്ച. ഡക്ക് ക്വാക്സ്, QUACKS. ഡക്ക് ഈസ് ക്വാക്കിംഗ് ഇൻ ദി പോണ്ട്. കുളത്തിൽ താറാവ് ഒച്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. ക്വാക്ക് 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 എന്ന് നോക്കിയാറില്ല? ഡക്ക് ഈസ് ക്വാക്കിംഗ്. പിന്നെ നമ്മൾ കഥകൊക്കെ ചിലപ്പോൾ തുരുപിടിച്ച്, എണ്ണയില്ലാണ്ട് തുരുപിടിച്ച് ഡോറിൻ്റെ കഥ അടച്ചു പോയി തുറക്കുമ്പോൾ ക്രീ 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 എന്നൊരു സൗണ്ട് വരാറില്ലേ? കഥകും ഏതെങ്കിലും സാധനങ്ങളൊക്കെ വലിച്ച് അടയ്ക്കുമ്പോൾ തുറക്കുമ്പോൾ എണ്ണയില്ലാതെ തുരുപിടിച്ച് പോയിരിക്കുമ്പോൾ അത് തുറക്കുമ്പോൾ ക്രീന്നൊക്കെ ഒരു സൗണ്ടൊക്കെ വരാറില്ലേ? റാറ്റിൽ, RATTLE, റാറ്റിൽ. ഡോർ ഈസ് റാറ്റ്ലിംഗ്. ഡോർ ഈസ് മേക്കിംഗ് എ റാറ്റ്ലിംഗ് നോയ്സ്. കഥക് തുറക്കുമ്പോൾ കിറന്നൊരു സൗണ്ട് കേൾക്കും. അത് തുരി പിടിച്ച് എണ്ണ ഒഴിക്കാത്തത് കൊണ്ടാണ്. സോ ഡോർ ഈസ് റാറ്റ്ലിംഗ്. ആ ഒച്ചയ്ക്ക് പേരാണ് റാറ്റിൽ. ഈ മരത്തിലിരുന്ന് കുയിൽ കൂവാറില്ലേ? കുക്കു, CUCKOO, കുക്കു, കുയിൽ കൂവുന്നു. കുക്കു കൂസ്, COOS. കുക്കു ഈസ് കൂയിങ് ഓൺ ദി ട്രീ. കുയിൽ മരത്തിലിരുന്ന് കൂവിക്കൊണ്ടിരിക്കുന്നു. പക്ഷികളൊക്കെ കൂട്ടത്തിൽ മരത്തിൻ്റെ മുകളിലിരുന്ന് സന്ധ്യയാകുമ്പോൾ നല്ല വെളുപ്പം കാലത്തൊക്കെ ഇങ്ങനെ കൂട്ടമായിട്ട് ഒച്ച വയ്ക്കാറില്ലേ പക്ഷികളൊക്കെ? അത്. ബേർഡ്സ് ആർ ചിർപ്പിംഗ്. ബേർഡ്സ് ചിർപ്പ്, CHIRP. ബേർഡ്സ് ആർ ചിർപ്പിംഗ് ഓൺ ദി ട്രീ. മരത്തിൻ്റെ മുകളിൽ പക്ഷികളൊക്കെ ഒച്ച വയ്ക്കുന്നു. ഞാൻ പൊട്ടനായാലും വട്ടനായാലും ചെവിടനായാലും പ്രാന്തനായാലും കുഴപ്പമില്ല. യു മസ്റ്റ് ഓൾ ഇംഗ്ലീഷിൽ എക്സ്പേർട്ട് ആയാൽ മതി. പൊട്ടൻ, സംസാരിക്കാൻ കഴിവില്ലാത്തവൻ, നമ്മളെന്ത് പറയും? വായ് മിണ്ടാൻ പറ്റാത്തവർ ഡംബ്, DUMB, ഡംബ്. ഹീസ് എ ഡം പേഴ്സൺ, മിണ്ടാൻ ശേഷിയില്ലാത്തവൻ. ചെവിടനാണെന്ന് വെച്ചോ, ഹീസ് എ ഡെഫ്, DEAF, ഡെഫ് പേഴ്സൺ. ഡെഫ് ഇല്ലേ? ഇനി കണ്ണ് കാണാത്തവനാണെങ്കിൽ ബ്ലൈൻഡ്, BLIND, ബ്ലൈൻഡ്. വട്ടനാണെങ്കിലോ എന്നെ പോലത്തെ വട്ടൻ, പ്രാന്തൻ. മാഡ്, MAD, മാഡ്. സോ പൊട്ടനായാലും വട്ടനായാലും കുഴപ്പമില്ല. എന്നെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ഇംഗ്ലീഷിലൊന്ന് എക്സ്പേർട്ട് ആക്കിയിട്ടേ വിടത്തുള്ളൂ. ഐ വിൽ സീ ദാറ്റ് യു വിൽ ഓൾ ടോക്ക് ഇൻ ഇംഗ്ലീഷ്. റൈറ്റ്? താങ്ക് യു. വിൽ മീറ്റ് ഇൻ ദി നെക്സ്റ്റ് വീഡിയോ. ബൈ. ദാറ്റ്സ് ഓൾ ഫ്രണ്ട്സ്. നമ്മുടെ വീട്ടിൽ ചുറ്റുപുറത്തൊക്കെ കാണുന്ന ചില അനിമൽസിൻ്റെയും ബേർഡ്സിൻ്റെയും ഒക്കെ ഒച്ചകളൊക്കെയാണ്, അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. സോ know this, memorize it and use it. Listen, understand and repeat. Very soon you will talk in English. We will meet in the next video. Bye from here, James. God bless you.